Hello, Kutukare. Ellavarkkum Shani vlogilekku swagatham. Innu nammal korchu indoor plantukalum water plantukalum set cheyittundayirunnu. Adu ippol enganeyanu veru pidichittullathu etratholam valarnittundu ennallokku nokki nokkam. Philodendronum pala varietygalum adhe pole snake plant lucky bamboo plant the croton veru pidipikkan vendi vechittundayirunnu pennivert chedigalu korchu vechittundayirunnu adu nireye vaarnu vannittunde nalla bangiyil thanne vaarnu vannittunde vachu kudutha bottle lokke nalla reethiyile thick aayi thanne vaarnu vannittunde pennivert The Baltane snake plant variety and Adilum Chiria Mugalanga Varan during it in the Proton de Plantane. Very good children in the Ray, very good children in the Money plant Nalla Ridil Padarno on the Tende. This is a very good camera, indoor right camera. I don't know. I have a bottle cut. ഇലകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ചെറിയ ലീഫുകൾ ഇത് വെച്ചതിന് ശേഷം വന്നിട്ടുള്ള ലീഫാണ് രണ്ടും കൂടി ഒരുമിച്ചാണ് വെച്ചിട്ടുള്ളത് ഇത് നമ്മൾ കുറച്ച് മുന്നേ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മണ്ണൊക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇൻഡോർ ആയി തന്നെയാണ് വെച്ചത് ആരും ലീഫുകൾ കളർ ലീഫുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് Philodendron yellow green water plant ആയിട്ട് ആണ് വെച്ചിട്ടുള്ളത് നിറയെ വേരുകൾ വന്നിട്ടുണ്ട് അതില് ഇപ്പോ ഇൻഡോർ ആയിട്ട് വെച്ചതുകൊണ്ട് അതിന്റെ ഇലകൾക്ക് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല നല്ല ഭംഗി തന്നെ yellow shade ഉള്ള ഇലകൾ yellow shade ഉം ഇതും നല്ല ഭംഗി തന്നെ ഇലകൾ വന്നിട്ടുണ്ട് അപ്പോൾ ഇൻഡോർ ആയിട്ട് നമുക്ക് ഇതേപോലെ വെച്ചു കൊടുത്താൽ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ Philodendron തന്നെയാണ് ഒരു ചെറിയ ബോട്ടിലില് വെള്ളം നിൽക്കുന്നുണ്ട് അതിൽ നിറയെ തിക്ക് ആയിട്ട് ഇലകൾ വന്നിട്ടുണ്ട് നല്ല ഭംഗിയുള്ള ലീഫുകളോട് കൂടിയ നല്ലൊരു ചെടിയാണ് ഇത് നമ്മൾ സാധാരണ ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്ന ചെടിയാണ് ഇത് ഞാൻ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെക്കാൻ നോക്കി വെച്ച സമയത്ത് നിറയെ വേരുകൾ ഇതിൽ കാണാം നിങ്ങൾക്ക് നമ്മൾ ഈ ബോട്ടലിന് എടുക്കാൻ പറ്റാത്ത രീതിയിൽ തിങ്ങി നിറഞ്ഞിട്ട് വേരുകളുണ്ട്
നല്ല ഭംഗിയുള്ള ലീഫുകളൊക്കെ തന്നെയാണ് വരുന്നത്. ഇത് ഫിലോഡെൻഡ്രോണും ആംഗ്ലോണിമയുടെ റെഡ് വെറൈറ്റിയും കൂടി വെച്ചതാണ്. അപ്പോൾ അതിലും വേരുകൾ വന്നിട്ടുണ്ട്, നിറയെ വേരുകളുണ്ട് ഇതിലും. അപ്പം ഇത് നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു വെറൈറ്റി ചെടികളാണ്. ഈ ഇംഗ്ലോണമിയുടെ ഇലകൾ വരുന്നത് നല്ല കളറോട് കൂടി തന്നെ വരുന്നുമുണ്ട്. ഇതൊരു വെറൈറ്റി ചെടിയാണ്, ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഇൻഡോറായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇലകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലോണിമയുടെ റെഡ് രണ്ട് ചെടികളും ഇതിൽ തന്നെ ഒറ്റ ബോട്ടിലിൽ വെച്ചത്, അത് വാട്ടർ പ്ലാന്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇത് നമ്മളെ സ്നേക്ക് പ്ലാന്റ് ആണ്. സ്നേക്ക് പ്ലാന്റ് വേര് പിടിക്കാൻ വേണ്ടി വെച്ചു കൊടുത്തതാണ്. സ്നേക്ക് പ്ലാന്റിൻ്റെ രണ്ട് വെറൈറ്റി ഇതിലുണ്ട്. അപ്പം അതും നല്ല ഭംഗിയിൽ തന്നെ വേരുകൾ മുളച്ച് വന്നിട്ടുണ്ട്. എല്ലാ ലീഫിലും അതേപോലെ ഇതിൽ ലീഫിൽ മുകുളങ്ങൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ തൈയാണ് വരുന്നത്, അതിൽ നിന്നാണ് ഇനി പുതിയ തൈകൾ പൊട്ടി വരാൻ പോകുന്നത്. രണ്ട് വെറൈറ്റിയിൽ ഇതൊരു വെറൈറ്റിയാണ്. ഇതിൽ വേരുകൾ വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റിയാണ് സ്നേക്ക് പ്ലാന്റിൽ തന്നെ. ഇതിലും വേര് വന്നിട്ടുണ്ട്. രണ്ടോ മൂന്നോ മുകുളങ്ങളിൽ നിന്ന് പൊട്ടി വരുന്നുണ്ട്. സ്നേക്ക് പ്ലാന്റ് നമ്മൾ വേര് പിടിക്കാൻ വേണ്ടി വെച്ചതാണ്. കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നമുക്ക് ഇനി അത് പുതിയ ബോട്ടിലേക്ക് അല്ലെങ്കിൽ ചട്ടികളിലേക്ക് നമുക്ക് നട്ടുകൊടുത്താൽ തൈകൾ വളർന്നു വന്നോളും. ഇത് നമ്മൾ ബോട്ടിൽ സെറ്റ് ചെയ്ത ചെടിയാണ്. ചെറിയൊരു ബോട്ടിൽ കട്ട് ചെയ്ത് ഒരു പോട്ട് ഉണ്ടാക്കി അതിൽ വെച്ച് കൊടുത്തതാണ്. അതിലും ഇലകൾ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏകദേശം എല്ലാ ചെടികളിലും വേര് പിടിച്ച് നല്ല ഭംഗിയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇതേപോലെ ഇൻഡോറായിട്ട് പ്ലാന്റുകൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതേപോലെ ചെയ്ത് നോക്കുക. വീഡിയോ നമുക്ക് ഭാരപ്രദമായ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.